Salame. Niyo naranga nanda. Yende the petta nooringe. Kaalcha bere samay thalam niche the garam bone. Thodangi. Ida allang gudore taper kar naato tru pedi chway. Ene the allang yaraicha ore arre ambe idang vecha pinne. Verde thondele vella vetti kandal. Anisar naano parna saathan. Ketikondu vanna annu ne niche thonida. Ida sheriya ulla ne. Anu yah sambar anda kam parde pata ni paripodaki. Anu orangi anisar lagar the endangil oru match onto noke. Ena pin annu ne ne anga divorce iya melarno. Ena thara annu akne. Ippuram ayitonu illa. Ibadan anak kena orang kahiring lagi, tali itu guru bapak orang di endo orang dikip. Oh, vali raja mana bijar? Orang bahagut itu nang kalpicha madi ella. Biit le kahiring lo unno arie menda. Nalili orang alak kau anci orang tu, niam parni tetap malai. Kita matran do. Sana orang minit itu damasya, pandangan orang tu kada galu utu parayan dorong. Ni beri nanti illio. Ella niaraicha orang tu tolol orang kena alnu di niam nanti jojo te. Innu beri ayang lo orang niaraicha niam kahiran mudung guru bapak orang batian do andu do. Entah nak kerang boyo. Ni baru tu lagi mah. Kanda, apa itu ke paranya? Orang itu bosan, saya aneng boh. Apa dia manusia laut tu lalu? Amma cik udah lelak apa cene? Yang sanggul pucit boleh ulah. Orang tak ikhwan, paham? Ah, tahun lalu ni macam ni dah. Nama lana. Amma cik itu korwa, aduh korwa tu niya. Pagarak kara awan itu nama kita pati lah. Pache mori bunakar nama sahai kanam. Orang orang perayaan sahulah joli ada. Apa cene nasta putada? Satu itu lori friendi niya. Penanganin orangganim. Ciri kian karya anu ke? Eperan kudaan dah rende beste friendi niya. Ada awan. Itu sama cahil, nama kita kahiyi lalu. Arya, percaya jiwda awasani kini lalna. Apa cina bodi pertanda ini nama lalle. Ia urip prayatil, ingin awasani merimbo. Ia lalna tiada nuna cindikan lalna sahdita kudala. Adonda nyam parainda. Apa cina kodi kondo boyalo nana jana alu ikinu. Adili petra samshikena alu jikena enda. Angan dani lalle. Atre elpo lalda. Apa cina berdilkena beeroda. Ibu tte kahatya apa cina swasam. Parichmati nadi gana parimbo. Ariello, ini pun apa cina, nama le matra lelo. Namu kau main dia apa cina? Orang tanah lai ta. Ini apa cina matra le namu kulo. Aduh namu apa cina tu parana? Eh dah lelo, undiran dosan gaya te. Orang arca te leave undirlo. Padukke padukke. Namu kau samadhi pikam. Orang te edik apa cina samadhi kila. Aduh orang pa. Adine, orang ceri paridi beri engilam. Yana karno norkumbo. Anggana kaya danda. Eh, ini anaknya tenne, ni anak tu macam. Orang tu masa nak kahwin dengan dia. Elem biar ni cappun cawuruai.
ഹൗസേബിനോടൊന്ന് പറയണം. ആ കുരിശിന്മേലെ പേരും വീട്ടുപേരും എഴുതാനുള്ള ഏർപ്പാടാക്കണം. അതിപ്പോ ആരെ കണ്ടാ ഒന്ന് ശരിയാക്കുന്നത്? അത് നമുക്ക് ജോണിക്കുട്ടിയോട് പറയാം, അവൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്യും. ഏഴിന്റെ കുർബാന അച്ഛൻ ചൊല്ലുമായിരിക്കുമല്ലേ, അങ്ങനെ വലിയ ചടങ്ങൊന്നും വേണ്ട, നമ്മൾ കുടുംബക്കാര് മാത്രം മതി. കുർബാന കൂടുക, പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, അത് അത് മതിയല്ലേ? അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. തൽക്കാലം താമാ, നമുക്ക് വീട്ടിലോട്ട് പോ. അല്ല എന്ന് പറഞ്ഞ തീരുമാനിക്കണ്ടേ? ഇതിപ്പോ എന്റെ ഏതായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അവളെല്ലാം ഭംഗിയായിട്ട് ചെയ്തേനെ. കാര്യങ്ങളെല്ലാം സത്യത്തിൽ അവളാ ചെയ്തിരുന്നെന്ന് ഇപ്പോഴാ മനസ്സിലാകുന്നേ. ഞാൻ ചുമ്മാ വീട്ടിലുണ്ടായിരുന്നു എന്നല്ലാതെ. സാരമില്ലടോ, പതുക്കെ പതുക്കെ നമ്മളും അതൊക്കെ പഠിക്കും. ഞാനും കടന്നു പോയതാണല്ലോ ഇതിലൂടെ. സഹിക്കാനുള്ള ശക്തി എവിടുന്നോ നമുക്ക് കിട്ടും. പക്ഷെ എനിക്കത് കിട്ടുന്നില്ലല്ലോടോ, എത്ര ശ്രമിച്ചിട്ടും. എങ്ങനെ താനത്ത് നേരിട്ടൊന്ന് ആലോചിക്കുമ്പം അത്ഭുതം തോന്നുക എനിക്ക്. എവിടെയെങ്കിലും പുറത്തോട്ടിറങ്ങിയ തിരിച്ച് വീട്ടിലോട്ട് എല്ലാം പേടി തോന്നുക. അവളില്ലാതെ എനിക്ക് പേടിയാടോ, സങ്കടത്തെക്കാളും വിഷമത്തെക്കാളും ഒക്കെ കൂടുതൽ പേടിയാ. പെട്ടെന്ന് വഴി തെറ്റിപ്പോയ പോലെ. ആദ്യമായിട്ട് ഒറ്റയ്ക്കാകുമ്പം ആർക്കാണെങ്കിലും അങ്ങനൊക്കെ തോന്നും. ആദ്യമായിട്ടല്ലല്ലോ, ഇനി എപ്പോഴും അങ്ങനെ തന്നെയല്ലേ. പക്ഷെ സാറാ ഇല്ലാത്ത മത്തായി എത്ര നാളെങ്കിലും നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. ജീവിതത്തെ ഒറ്റയ്ക്ക് നേരിടാൻ ഞാൻ പഠിച്ചിട്ടില്ലടോ. വല്ലാതെ സങ്കടം വരുമ്പോ ആലോചിച്ച് കൂട്ടുന്ന ഇതൊക്കെ. താൻ ഒറ്റയ്ക്കാണെന്ന് ആരാ പറഞ്ഞു? തന്റെ ഏത് ആഗ്രഹവും സാധിച്ചു തരാൻ ഇന്ദുവും ജോണി എപ്പോഴും അടുത്ത് തന്നെ ഇല്ലേ? തന്നെയൊന്ന് സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും അവരെന്തൊക്കെയാ ചെയ്യുന്നത്? എന്നാലും ശരിക്കൊന്ന് പിണങ്ങണമെന്ന് വിചാരിച്ചാൽ ഞാൻ ആരോടാണോ പിണങ്ങുന്നത്? അവളോട് രണ്ട് പറയാതെ ഞാൻ എങ്ങനാടോ ഞായറാഴ്ച പള്ളി പോവുക? കൈ രണ്ടും ഉണ്ടെന്നേ ഉള്ളൂ, ശേഷിയൊക്കെ പോയി. ഒരു ദിവസം അങ്ങ് പോകുമെന്ന് എപ്പോഴും പറയുമായിരുന്നെങ്കിലും ഞാനായിരിക്കും ആദ്യമെന്ന് എവിടെയോ ഉറച്ചങ്ങ് വിശ്വസിച്ചു പോയി. തോപ്പിച്ചു കളഞ്ഞു മെടുക്കത്തി. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല. ദൈവത്തിന് തിന്മയ്ക്കായി ഒരു പദ്ധതിയുമില്ല. എന്നേക്കാ പിള്ളേർക്ക് ആവശ്യം അവളെയാണെന്ന് ദൈവത്തിന് അറിഞ്ഞുകൂടായിരുന്നോ എന്ന് താൻ കരുതുന്നു. ചിലപ്പോ അതായിരിക്കില്ല സത്യം. അതുകൊണ്ട് ആ തീരുമാനമൊക്കെ കാലത്തിന് വിട്ടുകൊടുക്ക്. ഇനിയുള്ള കാലം എറണാകുളത്ത് താൻ ആ പിള്ളേരുടെ കൂടെ പോയി കഴിയണം. ഞാനിവിടെ തന്നെ കഴിഞ്ഞോളാം. ഒറ്റയ്ക്കോ? ഹിടോ, ഏറ്റെടുക്കാൻ പറ്റിയ നല്ല ഏകാന്തത. ചിലപ്പോ അവൻ നമ്മളെ ഭ്രാന്ത് പിടിപ്പിച്ചു കളയും. പോകാൻ കണ്ട ഒരു നേരം. അവിടെ നിൽക്കുവാന്നോ, ഇങ്ങോട്ട് വാ. ഓ, ആങ്ങളെ എന്നാ ഓർമ്മ വന്നോ? ആ, നീ ഇതുവരെ പോയില്ലായിരുന്നോ? മൂന്നാല് ദിവസം കൂടി ലീവ് ഉണ്ട്. നാത്തും പോയപ്പോ വീടുറങ്ങി. കണ്ടില്ലേ എന്തുമാത്രം പൊടിപടലങ്ങളാ. ആ കാര്യശേഷിയുള്ള വീട്ടമ്മയില്ലേ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഏതായാലും ആങ്ങളെ വിഷമിക്കണ്ട. നാത്തുവിന്റെ നഷ്ടം നികന്നു തന്നെ വിചാരിച്ചോ, അത് നികത്താനാ ഇവള് ക്ലാര. പിന്നെ ഞങ്ങളുടെ ഇടവകക്കാർ പാചകറാണി മത്സരം നടത്തിയപ്പം ഇവളായിരുന്നു ഫസ്റ്റ്. ചായ എന്ന് പറഞ്ഞ അത് ക്ലാരയുടെ ചായ എന്നാണ് അന്ന് വികാരിച്ചൻ പറഞ്ഞ്. നിന്റെ അപ്പച്ചൻ ചെയ്ത സൽപ്രവൃത്തിയുടെ ഒക്കെ ഫലം കൊണ്ടാ ഇവളെ തന്നെ നമുക്ക് കിട്ടിയത്.
അവിടെ കരക്കാരെ മുഴുവൻ ഇവക്കായിട്ട് പിടിവലിയല്ലേ. മിറ്റവടി, പാചകം, തുണി അലക്ക് എല്ലാം ഇവള് നോക്കിക്കൊള്ളും. വേണ്ടി വന്ന കിണറ് വരെ ഇവള് തേകും. ക്ലാരെ, നീ അടുക്കളയിലോട്ട് ചെന്ന ചായ എടുത്തോണ്ട് വാ, എങ്ങനെയുണ്ടെന്ന് ഇവരൊന്ന് കാണട്ടെ. 1000 രൂപയാ ഇവള് വാങ്ങിക്കുന്നത്. പിന്നെ ഞാനുമായിട്ടുള്ള ഇരിപ്പുവശം വെച്ച് 750 രൂപ കൊടുത്താ മതി. പണികളെല്ലാം ചെയ്തോളും കേട്ടോ. ഇവരെ തൽക്കാലം വേണ്ട പോച്ചമ്മേ. അതെന്നെ, ആങ്ങളെ ഹോട്ടലിൽ നിന്ന് കഴിക്കുവോ? അപ്പച്ചനെ ഞങ്ങള് ഞങ്ങളോട് കൊണ്ടുപോവാ. എന്ന് ഞങ്ങള് പോകുമ്പോ? അപ്പൊ ഇവിടെയോ? ഇവിടെ ആരെയും നോക്കാൻ ഏൽപ്പിക്കാം. കൊള്ളാം. അല്ല ആങ്ങളെ, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. സ്വന്തം വീട്ടിലെ സ്വാതന്ത്ര്യം എന്നതായാലും വേറെടുത്ത് കിട്ടുകയില്ലല്ലോ. അവിടെ ചെന്നാ നേരാവണ്ണൊന്ന് കുരിശു വരയ്ക്കാൻ ഒക്കുവോ? ഇവിടെ ഇപ്പം ക്ലാരി ഉള്ളതുകൊണ്ട് വേറൊന്നും അറിയണ്ടല്ലോ. ഇതിപ്പോ തീരുമാനിച്ച കാര്യമാ, അതിന് മാറ്റമൊന്നുമില്ല. ഉള്ളതാണോ ആങ്ങളെ? ദേ കണ്ടോ, ഒന്നും മിണ്ടാതെ പോയത്. ആങ്ങളക്കേത് ഇഷ്ടമല്ല. അവിടെ വന്ന ആങ്ങളുടെ ഉള്ള സമാധാനോടി പോവത്തേ ഉള്ളൂ, അതുറപ്പാ. എന്നാലും സാരമില്ല, പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അപ്പച്ചനോട് അനാഥന പോലെ കഴിയാൻ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പച്ചൻ അവിടെ ഒരു കുറവും വരില്ല കൊച്ചുമേ, ഞാൻ ഉറപ്പു തരാം. ആങ്ങളക്ക് വാദമുള്ളാന്ന് അറിയാലോ, തണുപ്പ് തുടങ്ങിയ പിന്നെ അതിന്റെ ഒരു വരവാ. അങ്ങനെ ഇരിക്കുമ്പോ ഇടയ്ക്ക് ആസ്മായുണ്ട്. നീ രാവിലെ ജോലിക്ക് പോകുമ്പോ ഒന്ന് ഉറക്കം വിളിച്ചാ കേൾക്കാൻ അവിടെ ആരുണ്ട്? എന്റെ ഭാര്യക്ക് കേൾവി കുറവൊന്നുമില്ല. ഓ, അത് ശരി. എങ്ങാണ്ട കിടന്ന പട്ടത്തി പെണ്ണാണോ എന്റെ ആങ്ങളെ ശുശ്രൂഷിക്കാൻ വരുന്നത്? കൊള്ളാം, മഠത്തിലെങ്ങാനും ഈ വിവരം അറിഞ്ഞ ഞാൻ പിന്നെ ചത്തോണ്ടാ മതി. പട്ടത്തി പെണ്ണ് മരുന്ന് കൊടുത്താലും വാദം ആസ്മി മാറും. അങ്ങനെ മാറിയില്ലെങ്കിൽ അപ്പ കൊണ്ടുവന്നാ മതി പാചകറാണിയെ. തൽക്കാലം പോകുമ്പോ അതിനെ കൂടെ കൊണ്ടുപോയിക്കണം. കേട്ട് കാണുമല്ലോ, എന്നോട് അവൻ തറുതല പറഞ്ഞിരിക്കുന്നു. പണ്ട് കൊച്ചമ്മന്ന് പറഞ്ഞ അവന് ജീവനായിരുന്നു. കൈക്കുഞ്ഞായിരിക്കുമ്പോ നാത്തൂനേക്കാ കൂടുതൽ ഞാനും അവനെ എടുത്തോണ്ട് നടന്നിട്ടുള്ളത്. ആ എന്നോട് അവൻ പറയാ പോയി പണി നോക്കാൻ. അല്ല, അവനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, തലയിണ മന്ത്രത്തിന്റെ മൊത്ത വ്യാപാരിയാ ആ പെണ്ണ്. ആങ്ങളെ അങ്ങോട്ട് ചെന്നാലേ അവളുടെ ദയയിലായിരിക്കും ജീവിക്കുന്നത്. അവൾ ഇവിടെ വന്ന് താമസിച്ചപ്പോഴും ആങ്ങളെ അത്ര മയത്തിലല്ലല്ലോ പെരുമാറിയിരിക്കുന്നത്. അതിനുള്ള ദേഷ്യം കാണാതിരിക്കുവോ? എപ്പോഴെങ്കിലും അവൾ അത് കാണിക്കാതിരിക്കുവോ? ക്ലാരയാണേൽ സ്വന്തം ആങ്ങളെ നോക്കുന്ന പോലെ ആങ്ങളെ നോക്കിക്കോളൂ. കുറച്ചു നേരം ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്നോട്ടെ, ആരെങ്കിലൊക്കെ വേണ്ടി വരുമ്പോ അങ്ങോട്ട് അറിയിക്കാം. ഒറ്റയ്ക്ക് കുറച്ചു നേരമൊക്കെ ഇരിക്കാം, കുറച്ചുനേരം മാത്രം. എന്നതാണേലും തീരുമാനിക്കേണ്ടത് ആങ്ങളെയാ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല അമ്മ, എല്ലാവരും വരാതിരുന്നതാ. അപ്പയ്ക്ക് പെട്ടെന്നൊരു പനി വന്നതുകൊണ്ട്. ആ, എന്നാ മടങ്ങേണ്ടത്? 2 ദിവസം കൂടി ലീവുണ്ട്. വെറുതെ കുറെ വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. മരണത്തെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കൂ, അതുകൂടി ചേരുന്നതാണ് ജീവിതം. ഈ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. കണ്ടിട്ടില്ലെങ്കിലും പോയത് ഞങ്ങളുടെ എല്ലാം കൂടി അടുത്ത ബന്ധുവാണല്ലോ. ഇരിക്കൂ, അപ്പച്ചനെ വിളിക്കാം. ഇല്ല, മടങ്ങണം. സത്യം പറഞ്ഞ ജോണിയുടെ അപ്പച്ചനെ ഞാൻ ആദ്യമായി കാണുന്നത് ഇങ്ങനെയൊരു അവസരത്തിലാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ, ഞാൻ വരട്ടെ. ഇതൊക്കെ അമ്മ കൊടുത്തയച്ചത്. എറണാകുളത്തിലെ വരുമ്പോൾ എന്താവശ്യം ഇരുന്നാലും എന്നെ കൂപ്പിടണം, മടിക്കക്കൂടാതെ. മാമ, താങ്ക്സ്. ഇന്ന് വിസിറ്റ് നാം മറക്ക മാട്ടെ. ഇതൊക്കെ രംഭ വിലയർക്ക്. മോക്ക് അമ്മാവോട് ദേഷ്യായിരിക്കുന്ന എനിക്ക് തെരിയും. എന്നോട് അവസ്ഥ മോൾക്ക് തെരിയില്ല. ജോണിയുടെ അമ്മാവ്ക്ക് വേണ്ടി ഞാൻ കടവളോട് കേട്ടൻ,
ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും പാക്ക മുടിയില്ല എന്നാലും ആ അമ്മാവോട് എനിക്കുള്ള സ്നേഹം ചൊല്ല മുടിയാതെ ഇനി എന്താ വീടിന്റെ ചുമതല നിനക്കാകും അവിടെ ഉള്ളത് നിന്നോട് അപ്പാവാകും അവർക്ക് നീ നല്ല ഒരു മകളാവണം ജോണിക്ക് നീ നല്ലൊരു ഭാര്യ ആവണം അവരുടെ സന്തോഷം താൻ ഇനി നിന്നോട് ജീവിതം മറ്റത് ഏ നേരത്തും അത് ചെയ്യടാ ഇത് ചെയ്യടാ കുരിശു വരയ്ക്കാൻ പാടാ കഴിക്കാൻ പാടാ എന്നൊക്കെ പറഞ്ഞു ഒരു ബഹളവാ പെട്ടെന്ന് അതൊക്കെ ഇല്ലാതായപ്പോ നന്നായിട്ടൊന്ന് കരയണമെന്ന് തോന്നെങ്കിൽ കരഞ്ഞു ജോണി അതൊരു ബലഹീനതയൊന്നുമല്ല അപ്പച്ചനെ കൊണ്ടുപോകണം പക്ഷേ ഈ വീടിന് ഒറ്റക്കെട്ടണമെന്ന് ഓർക്കുമ്പോ അതൊക്കെ വില കുറഞ്ഞ സെന്റിമെന്റ്സ് ആണ് ഞാനും എപ്പോഴൊക്കെ കരുതിയിരുന്നു എന്നാലും അമ്മച്ചെ പറ്റി ഓർക്കുമ്പോ ആദ്യം മനസ്സിൽ വരുന്ന ഈ വീട് ഇതിന്റെ ഓരോ കോണും എത്ര ശ്രദ്ധയോടെ അമ്മച്ചി നോക്കിയിരുന്നറിയോ ഇവിടെ ഈ വീട്ടിൽ എന്റെ എല്ലാ പൂർണ്ണതയുമുണ്ട് 5 വയസ്സിലെ കുസൃതി മുതൽ 27 വയസ്സിലെ ഭർത്താവ് വരെയുള്ള എല്ലാത്തിനും സാക്ഷിയായിരുന്നു ഈ വീട് ഈ വീട് എപ്പോഴും നമ്മുടെ തന്നെയാ ശനിയാഴ്ച തോറും ഇങ്ങോട്ടുള്ള വരവിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല ഇനിയുള്ള ശനിയാഴ്ചകളിൽ അപ്പച്ചൻ കൂടെ ഉണ്ടാവുന്നുള്ളൊരു വ്യത്യാസമല്ലേ ഉള്ളൂ അപ്പച്ചന്റെ വല്യപ്പച്ചൻ പണിയിച്ച വീടാത് പിന്നെ അത് എന്റെ വല്യപ്പച്ചന്റെ കൈ വന്നു അങ്ങനെ കൈമാറി കൈമാറി എന്റെ ഊഴായപ്പോ ഞാനത് ഉപേക്ഷിച്ചു തോന്നും അപ്പച്ചന് ചിലപ്പോ തോന്നും ഇവിടെ എവിടെയെങ്കിലും ഒരു പെട്ടിക്കടയിട്ടിരുന്നാ മതിയെന്ന് ദിവസം 100 രൂപയെങ്കിൽ 100 രൂപ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ വീട്ടിലും കഴിഞ്ഞാ മതിയെന്ന് തോന്നും വലിയ വലിയ മോഹങ്ങള് ശീലിച്ച് വരുന്നതേ ഉള്ളടോ ഈ വീട്ടിലിങ്ങനെ നിൽക്കുമ്പോഴാ ജോണിയിൽ ഇപ്പോഴും ഒരു തനി നാട്ടുമ്പുറത്താരം ക്രിസ്ത്യാനി ഉണ്ടെന്ന് തോന്നുന്നത് ജോണിയിൽ ഇപ്പോഴും മത്തായും സാറേ ഉണ്ടെന്ന് മനസ്സിലാവുന്നത് ഉണ്ടാവും നമ്മളൊക്കെ മരിക്കുന്നിടം വരെ അതുണ്ടാവും എപ്പോഴും നമുക്കത് അഭിമാനമായിരിക്കും പക്ഷേ കൂട്ടുകാരുമൊത്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും സർഫ് ചെയ്ത് രസിക്കുമ്പോഴും ഒത്തിരി പുരോഗമിച്ച ഒരു 21st century മാനാണെന്ന് സ്വയം ധരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് ഒക്കെ ജോണി ഇപ്പോഴും കർത്താവിന്റെ പടങ്ങളും കുന്ത പുസ്തകങ്ങളും വിറ്റിരുന്ന മറിയത്തിന്റെ കൊച്ചുമോൻ തന്നെയാണ് 4 പേരുടെ മുമ്പിൽ വെച്ച് അത് പറയാൻ എപ്പോഴും മടിച്ചിട്ടുണ്ടെങ്കിലും ഞാനില്ലേ എന്തിനായാലും ഞാനില്ലേ ഉറക്കം അളക്കരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.